ഹലോ വെൽക്കം ബാക്ക് ടു അനദർ വ്ളോഗ്. ദോഹയിൽ തണുപ്പൊക്കെ മാറിപ്പോൾ ഏകദേശം നോർമൽ ക്ലൈമറ്റായി വരുന്നുണ്ട്. ഇന്നത്തെ ദിവസം നല്ല പൊടിക്കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ ജനലിൽ കൂടി നോക്കിയപ്പോൾ ഫുള്ള് ഒരു ഓറഞ്ച് കളർ മൊത്തം പൊടിയിൽ മുങ്ങി. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് ഈ വ്ളോഗിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ ബോൺലെസ് ചിക്കൻ പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തു. പിന്നെ വേണ്ടത് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, അത് നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഞാനൊരു 1.5 സ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു 1/2 സ്പൂൺ കോൺഫ്ലോർ അധികം ആഡ് ചെയ്യരുത്, ഒരുപാടായി പോയാൽ ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ സോയാ സോസാണ്, അത് 1 സ്പൂൺ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് ആഡ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യാം നിങ്ങൾക്ക്. ഇതെല്ലാം ആവശ്യത്തിന് ആഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി ശരിക്കും മിക്സ് ചെയ്തെടുക്കുക. ഇത് റൈസിലിടാനുള്ള ചിക്കനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ആഡ് ചെയ്യാം. നമ്മുടെ നോർമൽ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം. പക്ഷേ അത് ആഡ് ചെയ്ത് ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്കും റൈസിനൊരു റെഡിഷ് കളർ വരും. അത് ഒഴിവാക്കാനായതുകൊണ്ട് ഞാനിതൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ചെറിയൊരു കളറിന് വേണമെങ്കിൽ ഒരു നുള്ള് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അധികമില്ല, ഒരു നുള്ള്, ചെറിയ ഒരു റെഡിഷ് കളർ കിട്ടാൻ വേണ്ടി മാത്രം. ഇനി ഇത് ശരിക്കും മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, ആ മസാല അതിലൊന്ന് പിടിക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മളിപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ബോൺലെസ് ചിക്കൻ, പിന്നെ ഒരു ക്യാപ്സിക്കം ചോപ്പ് ചെയ്തത്, പിന്നെ ജിഞ്ചർ ഗാർലിക്, ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുത്തത്, ക്യാബേജ് കുറച്ച് ചോപ്പ് ചെയ്തെടുത്തത്, ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, ഒരു ഒനിയൻ ചോപ്പ് ചെയ്തെടുത്തത്. എനിക്ക് ഗാർലിക്കിൻ്റെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ഗാർലിക് ഞാൻ കുറച്ച് അധികം എടുത്തു ജിഞ്ചറിനെ കമ്പയർ ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ സെയിം റേഷ്യോ എടുത്താൽ മതി. പിന്നെ എഗ്ഗ് 2 എണ്ണം. പിന്നെ വേണ്ടത് വിനീഗർ, സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ്. റൈസ് ഞാനിവിടെ ഓൾറെഡി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 2 കപ്പ് ജീരകശാല റൈസ് കുക്കറിൽ കുക്ക് ചെയ്തെടുത്തതാണ്. ബസ്മതി റൈസാണ് ശരിക്കും ഫ്രൈഡ് റൈസിന് നല്ലത്. എൻ്റെ അടുത്ത് ഇരുന്നത് ജീരകശാല ആയതുകൊണ്ട് അത് വെച്ച് ചെയ്തു എന്നേ ഉള്ളൂ. ഇതും അധികം വെന്ത് പോകാതെ തന്നെ എടുക്കണം. പ്രഷർ പോയി കഴിയുമ്പോൾ തന്നെ പുറത്തെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി പാൻ വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുതാക്കിയിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ടിട്ട് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്തെടുത്തത് ചിക്കൻ. ഇപ്പോൾ ചില്ലി ചിക്കൻ ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി എടുത്താലും കുഴപ്പമില്ല. തീരെ ചെറുതായാലും നമ്മൾ ചിക്കൻ അതിലിട്ടിട്ടുണ്ടെന്ന് അറിയില്ല. അതുകൊണ്ട് ഒരു മീഡിയം സൈസാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഗ്രേവി ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ സൈസിൽ കട്ട് ചെയ്തെടുത്തത്. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഡ്രൈ ഫ്രൈ ആയി പോകരുത്, ഒരു മീഡിയം പരുവത്തിലെടുത്താൽ മതി.
എന്നിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. പിന്നെ നമ്മളെടുത്ത 2 മുട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ആ മുട്ടയും ചിക്കി എടുക്കണം. അത് ശരിക്കും ഇളക്കി ചിക്കി എടുത്താൽ മതി. അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ആവശ്യത്തിന് ചേർത്തിട്ട് അത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈഡ് റൈസിന് പകരം എഗ് ഫ്രൈഡ് റൈസ് ആണെങ്കിൽ ഈ എഗ്ഗിൻ്റെ എണ്ണം 2ന് പകരം 4 3 നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുത്തിയാൽ മതി. എഗ്ഗിൻ്റെ എണ്ണം കൂട്ടിയെടുക്കുമ്പോൾ അത് എഗ് ഫ്രൈഡ് റൈസായി. സെയിം പ്രൊസീജിയർ തന്നെ. ചിക്കൻ മാറ്റിയിട്ട് എഗ്ഗ് അധികം ആഡ് ചെയ്താൽ അത് എഗ് ഫ്രൈഡ് റൈസായി. അങ്ങനെ ഇവിടെ മുട്ടയും റെഡി ആയിട്ടുണ്ട്. അത് കോരി മാറ്റി വെക്കുക. ഇനി അതേ പാനിലേക്ക് തന്നെ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഓയിൽ അധികം കൂടി പോവാതെയും ശ്രദ്ധിക്കണം. ഇതിന് ഓയിൽ അധികം ആയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഓയിൽ എപ്പോഴും കുറച്ച് നിൽക്കുന്നതാണ് നല്ലത്. ഈ ചോപ്പ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ഓരോന്നായിട്ട് ആഡ് ചെയ്ത് ശരിക്കും മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്തിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഇത് ഒരുപാടങ്ങ് വെന്ത് പോവാതെ നോക്കണം. ഒരു പകുതി വേവിൽ വഴറ്റിയാൽ മതി. അധികം വെന്ത് പോയി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. നമ്മൾ ഫ്രൈഡ് റൈസ് കഴിക്കുമ്പോൾ ആ വെജിറ്റബിൾസ് നമുക്ക് കടിക്കാൻ കിട്ടണം. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ട ചിക്കിയതും ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സോസൊന്നും ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. ശരിക്കും റൈസ് ആഡ് ചെയ്തിട്ട് ആ സോസ് ആഡ് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ ആകെ കുഴഞ്ഞു പോവും. അതൊരു ടിപ്പാണ് ശരിക്കും. എപ്പോഴും ആ റൈസ് ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷമേ സോസ് ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിന് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു 2.5 സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിന് ആഡ് ചെയ്താൽ മതി. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആ ഒരു ഫ്ലേവർ എത്രത്തോളം ഇഷ്ടമാണോ അതുപോലെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച്
കുരുമുളക് പൊടി കൂടി അതിൻ്റെ മുകളിൽ കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം ഒരു നുള്ളു വിനാഗിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വിനാഗിരി ഒരു 1/4 സ്പൂൺ ആഡ് ചെയ്താൽ മതി. ഒരുപാടായാൽ ഭയങ്കര പുളിയായിരിക്കും. ജസ്റ്റ് ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ, സോയാ സോസിൻ്റെ ആ ഉപ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിക്കുന്നതാണ് നമ്മൾ. അത് വളരെ കുറച്ച് ആഡ് ചെയ്താൽ മതി. എല്ലാം കൂടി ശരിക്കും മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് ചില്ലി ചിക്കനും ഗ്രേവി ഒന്നും ആവശ്യമില്ല. വെറുതെ നല്ല ചൂടോടെ തന്നെ കഴിക്കണം. ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. ഇത് ഞങ്ങളൊരു ദിവസം രാത്രി ലുസൈൽ പോയിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് വാട്ടർ ഫൗണ്ടെയിൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് കൂടി ഞാൻ ഈ വ്ലോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ആൻഡ് ടേക്ക് കെയർ. താങ്ക്സ് ഫോർ വാച്ചിങ്.